ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ ഇത് ഹുണ്ടായി ഇയോൺ ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിയറിംഗ് ഓടിക്കുന്ന സമയത്ത് ഒരു ക്ലിക്ക് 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 എന്നുള്ള സൗണ്ട്, വളവൊക്കെ ഓടിക്കുന്ന സമയത്ത് ക്ലിക്ക് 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 എന്നുള്ള ഒരു വെട്ടി വെട്ടി തിരിയുന്ന പോലുള്ള സൗണ്ട് നല്ല രീതിയിൽ നമുക്ക് ബോഡിയിൽ അനുഭവമുണ്ട്. അകത്ത് നമുക്കത് ആ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് വെട്ടി വെട്ടി തിരിയുന്ന പോലുള്ള ഒരു ഫീൽ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. വീലിൻ്റെ സൈഡിൽ വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റിയറിംഗ് ഒന്ന് ഓടിച്ച് നോക്കാം. ഒന്ന് സ്റ്റിയറിംഗ് ഒന്ന് ഓടിച്ചാൽ കൂട്ടി കേട്ടു. സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ ഒരു ക്ലിക്ക് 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 എന്നുള്ളൊരു സൗണ്ട്, ഒരു ക്ലിക്ക് ക്ലിക്ക് എന്നുള്ളൊരു സൗണ്ട് നമുക്ക് നല്ലപോലെ ഓടിച്ചേ ക്ലിക്ക് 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 എന്നുള്ളൊരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലായി സ്പ്രിങ് ഇങ്ങനെ ജമ്പ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട്. ഒന്നുകൂടെ ഓടിച്ചേ. ഇതാണ് സൗണ്ട്. അപ്പോൾ ഇതിൻ്റെ മൗണ്ടിങ് നമുക്ക് ഷോക്ക് അഴിച്ചെടുത്തിട്ട് ഇതിൻ്റെ മൗണ്ടിങ് മാറേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് ഗ്രീസ് ചെയ്ത് എടുക്കേണ്ടതായിട്ട്. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലെ സൗണ്ടിൻ്റെ അവസ്ഥ നോക്കാം. സൈഡിലെ ഷോക്കിൻ്റെ മുകളത്തെ ആ കപ്പ് നമ്മളിപ്പോൾ ഊരി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഓടിച്ചേ. ഓടിക്കുമ്പോൾ വെട്ടി വെട്ടി തിരിയുന്ന പോലെ ആണോ, വെട്ടി വെട്ടി തിരിയുന്ന പോലെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. മീൻസ് അതിൻ്റെ മൗണ്ട് പോയിട്ടാണ് ആ സൗണ്ട് കേൾക്കുന്നത്. അതുപോലെ തന്നെ ഷോക്ക് അഴിച്ച് നമുക്ക് ഗ്രീസ് ചെയ്യേണ്ടതായിട്ട്. അപ്പോൾ അടിവശത്തു നിന്ന് ആ സ്പ്രിങ്ങിൻ്റെ ഭാഗത്തെ സൗണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് സ്പ്രിങ് ഇങ്ങനെ വെട്ടി വെട്ടി മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ സൗണ്ട്. നമ്മൾ സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ കേൾക്കുന്ന ആ ഒരു സൗണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് ഷോക്കും അഴിച്ചെടുക്കാം. ഇത് പീസാക്കി എടുത്തിട്ടുണ്ട്. ഈ ബൂട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടുന്ന് തട്ടി വെളിയിൽ പോയിട്ട് സ്പ്രിങ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് ലോഡായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ കട്ടറിൽ പോകുമ്പോൾ സൗണ്ടും കേൾക്കും ഈ ഒരു കേസിൽ. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിയറിംഗ് ഓടിക്കുന്ന സമയത്ത് വെട്ടി വെട്ടി തിരിയുന്നതിൻ്റെ മെയിൻ കാരണം ഒന്ന് ഈ ബൂട്ടിൻ്റെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഈ ബെയറിങ്ങിൻ്റെ പ്രശ്നമുണ്ട്. ഇത് സ്റ്റക്കായിട്ട് ഇരിക്കുകയാണ് ഈ ബെയറിങ്. മീൻസ് ഈ ബെയറിങ് നല്ലപോലെ ഒന്ന് തിരിച്ചു കഴിയുമ്പോൾ ഇതിവിടെ സ്റ്റേ ആയിട്ട് നിന്നിട്ട് ഈ ഔട്ടർ തിരിയേണ്ടതാണ്. ഈ ഔട്ടർ തിരിയുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ബെയറിങ്ങും അതുപോലെ തന്നെ കിറ്റും അതുപോലെ തന്നെ നമുക്ക് ഈ മൗണ്ടിങ്ങും മാറേണ്ടതായിട്ടുണ്ട്. ഇത് നേരത്തെ എവിടെയോ അഴിച്ച് ഗ്രീസൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം പുതിയ ഗ്രീസ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്രയും കാര്യങ്ങൾ മാറേണ്ടതായിട്ടുണ്ട്. ഈ ബെയറിങ് മാറണം. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പ്രിങ്ങിൻ്റെ പാഡ് മാറേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ബെയറിങ്, അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ട്. ഇത് രണ്ട് കിറ്റായിട്ടാണ് വരുന്നത്, മൗണ്ടിങ്ങും അതുപോലെ തന്നെ സ്ട്രട്ട് കിറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് മാറ്റിവിടാം. നമ്മൾ മാറ്റിവിടുന്ന വീഡിയോ ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. മാറ്റി വിട്ടിട്ട് നമുക്ക് സ്റ്റിയറിംഗ് ഓടിച്ച് നോക്കാം സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടോ. ഈ കിറ്റ് വരുന്നത് ഇതിൻ്റെ പുതിയ ഡിസ്ട്രിബ്യൂട്ട് വരുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ പുതിയ ബെയറിങ്, ഇതാണ് ഇതിൻ്റെ പഴയ ബെയറിങ്. അതുപോലെ തന്നെ ഇതിൻ്റെ പാഡ്, സ്പ്രിങ്ങിൻ്റെ പാഡ് നമ്മൾ പുതിയതിപ്പോൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പഴയത്, കട്ടായി കിടന്നത്, ചാടി കിടന്നിട്ട് ഓവലായി കിടന്നത് കണ്ടത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ ഈ ബെയറിങ്ങിൽ നോക്കുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് ഈ ബെയറിങ് നല്ല രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് പുതിയ ബെയറിംഗ് ആണ്. ഈ പഴയ ബെയറിങ് നമ്മൾ നോക്കുമ്പോൾ തിരിയുന്നതേ ഇല്ല, സ്റ്റക്കായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഒരു ശകലം പോലും തിരിയുന്നില്ല. ഓക്കെ, ഇത് നല്ലതുപോലെ തിരിയുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഈ ഓട്ടൊക്കെ വരാനുള്ള കാരണം ഈ ഒരു ബെയറിങ് മെയിൻ കേസ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ബൂട്ടും നമ്മൾ പൊട്ടിയിട്ടുണ്ട്. സ്പ്രിങ് ചാടാനുള്ളൊരവസ്ഥ വരുന്നത് ഈ ബെയറിങ് കറങ്ങാത്തത് കൊണ്ടാണ്. അതുപോലെ ഇതിൻ്റെ മൗണ്ടിങ് എല്ലാം നമ്മൾ പുതിയത് വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ ഓൾറെഡി ഷോക്ക് സെറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് രണ്ട് ഷോക്കിൻ്റെ കിറ്റും അതുപോലെ തന്നെ മൗണ്ടും മാറിയിട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ട് വണ്ടി തിരിച്ചു നോക്കാം സൗണ്ട് കേൾക്കുന്നുണ്ടോ. ഓക്കെ, മാറിയ പഴയ സ്ട്രട്ടിൻ്റെ കിറ്റും അതുപോലെ തന്നെ സ്ട്രട്ടിൻ്റെ മൗണ്ടുമാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഷോക്ക് നോക്കുമ്പോൾ, അതായത് ലെഫ്റ്റ് സൈഡിലെ ഷോക്ക് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ചാടിയിട്ട് വെളിയിലായിരുന്നു സ്പ്രിങ് കിടന്നത്. കൂടാതെ തന്നെ ഈ ഭാഗത്ത് പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതും നമ്മൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് ഇതിൻ്റെ ബെയറിംഗ് ആയിരുന്നു വിഷയമായിട്ട് ഉണ്ടായിരുന്നത്. ബെയറിങ് നമ്മൾ തിരിക്കുന്ന സമയത്ത് ഇതിൽ തിരിയുന്നില്ല. നമ്മൾ നേരത്തെ കണ്ടതാണ് പുതിയ ബെയറിങ് നല്ല രീതിയിൽ തിരിയുന്നത്. ഇതും അതേപോലെ സ്റ്റക്കായില്ല. രണ്ട് സൈഡിലും ബെയറിങ് സ്റ്റക്കായിട്ടിരിക്കുന്നതാണ്. കൂടാതെ നമ്മൾ കിറ്റും പറയണം. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റിയറിംഗ് ഒന്ന് ഓടിച്ച് നോക്കാം. നമ്മൾ ഓൾറെഡി ഷോക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് ഒന്ന് ഓടിച്ച് നോക്കാം സൗണ്ട് കേൾക്കുന്നുണ്ടോ. റൈറ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് ഒന്ന് ഓടിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്ന സമയത്ത് ആ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല. നേരത്തെ നമ്മൾ സ്പ്രിങ് ചാടി പോകുന്ന ഒരു ഫീല് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ചാടലോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡ് നോക്കാം. വന്നിട്ടുണ്ട്. വീലൊടിച്ചേ. ഇപ്പോൾ സ്പ്രിങ് നമ്മൾ ഓടിക്കുന്ന സമയത്ത് ആ ഒരു കറക്റ്റായിട്ട് തന്നെയാണ് തിരിയുന്നത്. നേരത്തെ നല്ല ചാടി തിരിയുന്നത്. കൂടാതെ തന്നെ സൗണ്ടും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓടിച്ചാൽ നല്ലപോലെ ഇപ്പോൾ ആ ഒരു ക്ലിക്ക് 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 എന്നുള്ള ഒരു സൗണ്ട് നമുക്ക് കേൾക്കുന്നില്ല. ഓക്കെ, മതി. അപ്പോൾ ഹുണ്ടായി ഇയോണിൻ്റെ സ്റ്റിയറിംഗ് ഓടിക്കുന്ന സമയത്ത് ക്ലിക്ക് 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 എന്നുള്ളൊരു സൗണ്ട്, വെട്ടി വെട്ടി ഉടക്കി തിരിയുന്ന പോലുള്ള ഒരു സൗണ്ടായിരുന്നു ഈ വണ്ടിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ
ഇതിൻ്റെ ഷോക്കിൻ്റെ കിറ്റ്, അതുപോലെ മൗണ്ടിൻ്റെ കംപ്ലയിൻ്റ് ആയിരുന്നു. മെയിനായിട്ട് ബെയറിങ്ങിൻ്റെ കംപ്ലയിൻ്റ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ കിറ്റ് മാറിയിട്ടുണ്ട്, അതുപോലെ തന്നെ മൗണ്ടിങ്ങും മാറിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ ആ ഒരു ക്രിക്ക് സൗണ്ട് ഉണ്ടെങ്കിൽ മെയിനായിട്ട് ഷോക്ക് മൗണ്ടിങ്ങും അതുപോലെ തന്നെ ബെയറിങ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഹ്യുണ്ടായി ഇയോണിൻ്റെ സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.